हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ ലെവല് നമ്മുടെ കഴിഞ്ഞു. 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്. ഇന്ന് മുതൽ രണ്ടാമത്തെ ലെവല് സ്റ്റാർട്ട് ചെയ്യാണ് നമ്മള്. അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അതാണ് ഒന്നാമത്തെ അധ്യായം. അപ്പൊ അതിന്റെ അധ്യായത്തിലെ ശ്ലോകം മുഴുവനും നമ്മള് ഒന്നാമത്തെ ലെവൽ എടുത്ത പോലെ തന്നെ രണ്ടാമത്തെ ലെവലില് ശ്ലോകങ്ങള് പറഞ്ഞു പോകും. ഹരേ കൃഷ്ണ. അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അർജുന വിഷാദ യോഗം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായ കൃഷ്ണകൃപാമൂർത്തി ദിവ്യപൂജ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ള ശ്രീമദ് ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് തെരഞ്ഞെടുക്കുന്നത്. ഒന്നാമത്തെ ലെവല് പോലെയല്ല. രണ്ടാമത്തെ ലെവല് പുസ്തകം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിരുന്നു കഴിഞ്ഞാൽ കുറച്ച് മനസ്സിലാക്കാനായിട്ട് കൂടുതൽ എളുപ്പമായിരിക്കും. മംഗളാചരണം നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണിത്. ഗുരുക്കന്മാരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തില് ഗീത എന്ന് പറയുന്നത് ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. ഒരു അടിസ്ഥാന ഗ്രന്ഥമാണ് എന്ത്? ഭഗവത്ഗീത. വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ടതാണ്. നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ എന്ത് സഹായിക്കും? നമുക്ക് ഭഗവത്ഗീത നമ്മളെ സഹായിക്കും. അതായത് നമ്മുടെ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ആരുണ്ട്? ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ശ്രീ ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ശങ്കരാചാര്യർ ഭഗവത്ഗീതയെ എങ്ങനെയാ പറയുന്നത്? അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മഹാഭാരത ചരിത്രം കൊടുത്തിരിക്കുന്നു. അർജുന യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നു. ജീവാത്മാവിനോടുള്ള അനുകമ്പ കൊണ്ട് ഭഗവാൻ ഗീത ഉപദേശിക്കുന്നു. അപ്പൊ ഫസ്റ്റ് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞത് മഹാഭാരതത്തിന്റെ ചരിത്രം കുറച്ച് അത്യാവശ്യം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കുരുവംശം, ആ കുരു ഫാമിലിയുടെ ശന്തനു മഹാരാജാവിന്റെ തൊട്ടാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ശന്തനു മഹാരാജാവിന് ആദ്യം ഗംഗാദേവിയെ, ശന്തനു മഹാരാജാവ് ആദ്യം ഗംഗാദേവിയെ വിവാഹം കഴിക്കും. ആ ഗംഗാദേവിക്കും ശന്തനു മഹാരാജാവിനുള്ള മകനാണ് ഭീഷ്മർ. ഗംഗാദേവിക്ക് ശന്തനു മഹാരാജാവിന് ഉണ്ടായ പുത്രനാണ് ഭീഷ്മർ. അതിനുശേഷം ശന്തനു മഹാരാജാവ് സത്യവതി വിവാഹം കഴിക്കും. പിന്നീടാണ് സത്യവതി വിവാഹം കഴിക്കുന്നത്. സത്യവതി ശന്തനു മഹാരാജാവിന് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് സത്യവതിക്ക് പരാശര മഹർഷിയിൽ ഒരു മകൻ ഉണ്ടാകും. അതാണ് വ്യാസദേവൻ. സത്യവതിക്ക് പരാശര മുനിയിൽ ഉണ്ടാകുന്ന മകനാണ് വ്യാസദേവൻ. അതിനുശേഷമാണ് സത്യവതി ശന്തനു മഹാരാജാവിന് വിവാഹം കഴിക്കുന്നത്. അതുപോലെ തന്നെ ശന്തനു മഹാരാജാവ് ഗംഗാദേവിയിൽ ഉണ്ടാകുന്ന മകനാണ് ഭീഷ്മർ. അതിനുശേഷമാണ് ശന്തനു മഹാരാജാവ് സത്യവതി വിവാഹം കഴിക്കുന്നത്. അപ്പൊ പിന്നീട് ശന്തനു മഹാരാജാവ് സത്യവതി വിവാഹം കഴിച്ചിട്ട് അവർക്ക് ഉണ്ടാകുന്ന 2 മക്കളാണ് ചിത്രാംഗദനും വിചിത്രവീര്യനും. ചിത്രാംഗദൻ പെട്ടെന്ന് തന്നെ മരണപ്പെടും. അതിനുശേഷം വിചിത്രവീര്യൻ വിവാഹം കഴിക്കും. അംബിക, അംബാലിക 2 പേരെ വിവാഹം കഴിക്കും. അംബികയും അംബാലികയാണ് വിവാഹം കഴിക്കുന്നത്. അങ്ങനെ അംബിക അംബാലിയെ വിവാഹം കഴിക്കും. പക്ഷെ മക്കൾ ഉണ്ടാവുന്നതിന് മുൻപ് ആരും മരണപ്പെടും? വിചിത്രവീര്യനും മരണപ്പെടും. അങ്ങനെ സത്യവതിയുടെ നിർദ്ദേശപ്രകാരം സത്യവതി മകനായിട്ടുള്ള വ്യാസദേവന്റെ
അംബികയ്ക്കും അംബാലികയ്ക്കും പിന്നെ ദാസിക്കും ഉണ്ടാകുന്ന ദാസിക്കും എന്ത് കൊടുക്കാണ്? പുത്രഭാഗ്യം കൊടുക്കാണ് ആര്? വ്യാസദേവൻ. അംബികയ്ക്കും അംബാലികയ്ക്കും ദാസിക്കും. അങ്ങനെ വ്യാസദേവനില് അംബികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് ധൃതരാഷ്ട്ര, അംബാലികയ്ക്ക് ഉണ്ടാകുന്ന മകൻ പാണ്ഡുവും, വ്യാസദേവനില് ദാസിക്ക് ഉണ്ടാകുന്ന പുത്രൻ വിതുരരും. അങ്ങനെ 3 പേര് ധൃതരാഷ്ട്രവും പാണ്ഡുവും വിതുരരും. അതിനുശേഷം ധൃതരാഷ്ട്ര ഗാന്ധാരിയെ വിവാഹം കഴിക്കുന്നു. ഗാന്ധാരിക്ക് ധൃതരാഷ്ട്രക്ക് 101 മക്കള്, ദുശാസനൻ, ദുര്യോധന പറഞ്ഞ 101 മക്കള്. പിന്നെ പാണ്ഡു കുന്തി ദേവിയെ മദ്രിയെയാണ് വിവാഹം കഴിക്കുന്നത്. കുന്തി ദേവിയുടെ മക്കളായിട്ട് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനനും, മദ്രിയുടെ മക്കളായിട്ട് നകുല സഹദേവന്മാര്. അങ്ങനെ 5 പേര് പാണ്ഡവര്. അത് കൂടാതെ കുന്തി ദേവിക്ക് വേറൊരു മകനുണ്ട്, പാണ്ഡുവിന്റെ മക്കളല്ലാതെ തന്നെ, കർണൻ. അതാണ് കർണൻ. പിന്നെ വന്നിട്ട് ഇവര് പാണ്ഡവര് യുധിഷ്ഠിരൻ, ഭീമനും, അർജുനനും, നകുല സഹദേവന്മാര് ദ്രൗപദിയെ വിവാഹം കഴിക്കുന്നുണ്ട്. കൂടെ പിന്നെ അല്ലാതെ അർജുനൻ സുഭദ്രയെ വിവാഹം കഴിക്കുന്നു. അങ്ങനെ സുഭദ്രയ്ക്കും അർജുനനും കൂടിയുള്ള മകനാണ് അഭിമന്യു. അഭിമന്യുവിന്റെ ഭാര്യയാണ് ഉത്തര. അവരുടെ മകനാണ് പരീക്ഷിത്ത് മഹാരാജാവ്. പരീക്ഷിത്തിന്റെ മകൻ ജനമേജയൻ. സുഭദ്രയുടെ സഹോദരങ്ങളാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണനും ബലരാമനും. ഇതാണ് ഇപ്പൊ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കറിയേണ്ട ഒരു ചരിത്രം പറയുന്നത്. ഇനി ഭഗവത്ഗീതയുടെ ഭാഗങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഭഗവത്ഗീത 18 അധ്യായങ്ങള്, 1 മുതൽ 6 വരെ അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെ ഏത് യോഗമാണ്? ജ്ഞാനയോഗം. അപ്പൊ ആചാര്യന്മാര് ഭക്തി വളരെ രഹസ്യമായിട്ടുള്ള കാര്യമായതുകൊണ്ട് ഭക്തി എവിടെ വെച്ചിരിക്കുന്നത്? സെന്ററിലാണ് എന്ത് വെച്ചിരിക്കുന്നത്? ഭക്തി വെച്ചിരിക്കുന്നത്, ഭക്തിയോഗം വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന് കാരണങ്ങൾ പറയുന്നത്, ഭക്തിയോഗമില്ലാതെ ജ്ഞാനയോഗത്തിനും കർമ്മയോഗത്തിനും എന്തില്ല? ജീവനില്ല. പിന്നെ സാധാരണ രീതിയിൽ മനുഷ്യര് അടുപ്പമില്ലാതെ എന്ത് ചെയ്യില്ല? നമ്മളെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല. അതുകൊണ്ടും ഭക്തി എന്ത് വെച്ചിരിക്കുന്നു? മധ്യത്തിൽ വെച്ചിരിക്കുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് എപ്പോഴും എങ്ങനെയാണ്? മധ്യത്തിലാണ് കൊടുക്കുക. ഉദാഹരണം പറയുന്നത്, രാജാവ് തന്റെ സൈന്യത്തിനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ രാജാവ് എവിടെയാണ് എപ്പോഴും ഉണ്ടാവുക? മധ്യത്തിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് അങ്ങനെ പറയുന്നു. അപ്പൊ ആചാര്യന്മാര് പറയുന്ന കാരണങ്ങളാണ് അത്. ഭക്തിയോഗം എന്തുകൊണ്ട് സെന്ററിൽ വെച്ചിരിക്കുന്നു എന്നുള്ളത്. പിന്നെ ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവരുടെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാനം നടത്തിയത് താഴെ പറയുന്ന ഗ്രന്ഥങ്ങളുടെ, വൈഷ്ണവരുടെ ഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. പ്രമുഖമായിട്ട് ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല സീതള സ്വാമി, ശ്രീപാദ രാമാനുജാചാര്യൻ. ഈ 4 പേരുടെ വൈഷ്ണവരുടെ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീല പ്രഭുപാദര് ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം എഴുതിയിരിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീതയിൽ ആകെ 700 ശ്ലോകങ്ങളാണുള്ളത്. 700 ശ്ലോകങ്ങളിലെ 574 ശ്ലോകം ഭഗവാൻ കൃഷ്ണനാണ് പറയുന്നത്. ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങൾ, അതിൽ 574 ശ്ലോകം ഭഗവാൻ പറയുന്നു. 84 ശ്ലോകങ്ങൾ അർജുനൻ പറയുന്നു. സഞ്ജയൻ 41 ശ്ലോകം, ധൃതരാഷ്ട്ര ആകെ ഒരേ ഒരു ശ്ലോകേ പറയുന്നുള്ളൂ. അപ്പൊ 574 ശ്ലോകങ്ങള് ഭഗവാൻ കൃഷ്ണൻ പറയുന്നു. ആകെ 700 ശ്ലോകങ്ങൾ, അതിൽ 574 ശ്ലോകം ഭഗവാനും, 84 ശ്ലോകം അർജുനനും, 41 ശ്ലോകം സഞ്ജയനും, ഒരേ ഒരു ശ്ലോകമാണ് ആര് പറയുന്നത്? ധൃതരാഷ്ട്ര പറയുന്നത്. പിന്നെ അധ്യായത്തിലേക്ക് കടക്കാം. അപ്പോ അധ്യായത്തില് ഒരേ ഒരു ശ്ലോകം ആര് പറയുന്നുള്ളൂ? ഇവിടെ ധൃതരാഷ്ട്ര പറയുന്നുള്ള ആ ശ്ലോകമാണ് ഒന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ ധൃതരാഷ്ട്ര ചോദിക്കുകയാണ് സഞ്ജയന്റെ അടുത്ത്, പുണ്യസ്ഥലമായിട്ടുള്ള ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധത്തിനായിട്ട് ഒന്നിച്ചു വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നാണ് ആര് ചോദിക്കുന്നത്? ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. യുദ്ധത്തിനായിട്ട് ആ പുണ്യഭൂമിയിൽ വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു? ഇവിടെ എന്താ? വ്യാസദേവന്റെ ശിഷ്യനാണ് ആര്? സഞ്ജയൻ.
വ്യാസദേവന്റെ കരുണ കൊണ്ട് ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗങ്ങൾ കാണാൻ ആർക്ക് സാധിച്ചിരുന്നു? സഞ്ജയന് സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് സഞ്ജയന്റെ അടുത്ത് ധൃതരാഷ്ട്ര ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ധർമ്മപിതാവായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വച്ച് വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ അപൂർണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. അപ്പൊ അതായത് ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര എന്നാണ് പറയുന്നത്. ധർമ്മഭൂമിയാണ് ഇത് കുരുക്ഷേത്ര ഭൂമി. അപ്പൊ അവിടെ നമുക്ക് എന്ത് മാത്രമേ വിജയിക്കുള്ളൂ? ധർമ്മത്തിന് മാത്രമേ വിജയം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നത് കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലത്തിലെ കളകൾ എന്ന പോലെ, നമ്മൾ വിളകൾ ഉണ്ടാകുമ്പോ അവിടെ ഇടയിൽ ഉണ്ടാകുന്ന പുല്ലുകൾ, അതിനെ പോലെ തന്നെ ഈ ധൃതരാഷ്ട്രപുത്രന്മാരായിട്ടുള്ള ദുര്യോധനാദികളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. സഞ്ജയ ഉവാച ദൃഷ്ടാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സഞ്ജയൻ പറയാണ്, രാജാവേ, പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയിട്ടുള്ള ഈ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. ജനനം മുതൽക്ക് തന്നെ അന്ധനായിരുന്നു ആര്? ധൃതരാഷ്ട്ര. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും ആർക്കില്ല? ധൃതരാഷ്ട്രക്കില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പോലെ തന്നെ അത്രത്തോളം അന്ധരാണ് ആര്? അദ്ദേഹത്തിന്റെ മക്കളും എന്നാർക്ക് നന്നായിട്ട് അറിയാം? ധൃതരാഷ്ട്രക്ക് നന്നായിട്ട് അറിയാം. പാശ്ചൈത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ദുര്യോധനൻ അവിടെ ചെന്ന് എന്താ പറഞ്ഞത്? അങ്ങയുടെ ശിഷ്യൻ പിന്നെ ബുദ്ധിശാലിയായിട്ടുള്ള ദ്രുപദന്റെ പുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ആ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ഇവിടെ ആരെയോ പറയുന്നത്? ദ്രുപദന്റെ പുത്രൻ എന്നാണ് എടുത്തു പറയുന്നത്. ദൃഷ്ടദ്യുമ്നനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവ്വ സൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. അതായത് ദ്രോണാചാര്യരും പിന്നെ അതേപോലെ തന്നെ ആരാണ്? ദ്രുപദനും തമ്മില് രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു. അപ്പോ ദ്രോണാചാര്യര് എന്ത് ചെയ്തു? എന്നിട്ട് പോലും ദ്രുപദന്റെ മകനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നനെ ആയുധമുറകൾ പഠിപ്പിക്കാനായിട്ട് ദ്രോണാചാര്യന്റെ അടുത്ത് പറഞ്ഞയച്ചപ്പോ അദ്ദേഹം ഈ ദൃഷ്ടദ്യുമ്നനെ സ്വീകരിച്ച് എല്ലാ ആയുധമുറകളും പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ ആ തെറ്റ് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ് ആര്? നയതന്ത്രജ്ഞനായിട്ടുള്ള ദുര്യോധനൻ. ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകരായിരിക്കണമെന്നാണ് ദുര്യോധനൻ ആചാര്യന്റെ ഈ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്. അപ്പൊ ഇവിടെ ദ്രോണാചാര്യ ഇനിയും ഇതേപോലത്തെ പല സംഭവങ്ങളും ഉണ്ടാകാം. അപ്പൊ ആ സമയത്തും ദ്രോണാചാര്യർ എന്ത് ചെയ്യാൻ പാടില്ല? തെറ്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് മുൻകൂട്ടി അദ്ദേഹത്തിന് ഒരു താക്കീത് കൊടുക്കുന്ന പോലെ പറയാണ് ഇവിടെ ആര്? ദുര്യോധനൻ. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പൊ ആരൊക്കെയാണുള്ളത്? ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനനുണ്ട്, വിരാടനുണ്ട്, ദ്രുപദൻ, ഇവരൊക്കെ ഈ വില്ലാളി വീരന്മാരുള്ള ഇവരൊക്കെ ഈ സൈന്യത്തിലുണ്ട്. പിന്നെ ദൃഷ്ടകേതുശ്ചൈകിതാന കാശിരാജശ്ച ഭീരവാൻ പുരോജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവഃ. ദൃഷ്ടകേതു, ചേകിതാനൻ, കാശി രാജാവ്, പുരോജിത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായിട്ടുള്ള യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പൊ ദൃഷ്ടകേതു, ചേകിതാനൻ, കാശി രാജാവ്, പുരോജിത്, കുന്തിഭോജൻ തുടങ്ങി വീരന്മാരായിട്ടുള്ള യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവ ഏവ മഹാരഥഃ.
ഇവരെ കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ, ഇവരും എന്താണ് യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാം മഹാരഥന്മാർ തന്നെ. അപ്പൊ ഇവരൊക്കെ ആരാണ്? മഹാരഥന്മാരാണ്. മഹാരഥന്മാർ എന്ന് പറഞ്ഞാല് 60,000 പോരാക്കളുമായിട്ട് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുന്നവരെയാണ് എന്ത് പറയുന്നത്? മഹാരഥന്മാർ എന്ന് പറയുന്നത്. അപ്പൊ ഇവരൊക്കെ മഹാരഥന്മാരായിട്ടുള്ളവരാണ്. 60,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവർ, അവരാണ് മഹാരഥന്മാര്. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാതിജോത്തമ നായക മമ സൈന്യസ്യ സംചാർത്തം താൻ ബ്രവീമിഹതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇനി 2 കൂട്ടരുടെ സൈന്യത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇനിയിപ്പോ ഇവിടെ പറഞ്ഞെന്താണ്? സ്വന്തം സൈന്യത്തെ കുറിച്ച്, നമ്മുടെ സൈന്യത്തിൽ ആരൊക്കെയാണുള്ളത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാമെന്നാണ് ദുര്യോധനൻ പറയുന്നത്. ആരൊക്കെയാണ്? ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമതീം ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിസ്തഥൈവച. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ, ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരുമുണ്ട്. അപ്പൊ യുദ്ധത്തില് സദാ വിജയിക്കുന്ന താങ്കളുണ്ട്, ഭീഷ്മരുണ്ട്, കർണനുണ്ട്, കൃപനുണ്ട്, അശ്വത്ഥമാവുണ്ട്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ്, ഇവരൊക്കെ എന്തിലുണ്ട്? ഈ സൈന്യത്തിലുണ്ടെന്ന് പറയുന്നു. പിന്നെ അന്യച്ച ബഹവ ശൂര മദർത്ഥേ തെക്ത ജീവിതഃ നാനാശസ്ത്ര പ്രഹരണ സർവേ യുദ്ധ വിശാരദഃ. എനിക്ക് വേണ്ടി സ്വജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണവർ. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങിയിട്ടുള്ള വന്നവരായിട്ട് ഇനിയും പല യോദ്ധാക്കളും ഉണ്ട്. പക്ഷെ അവരൊക്കെ എങ്ങനെയാണ്? പല വിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരാണ്, സമരമുറകളില് സുപരിചിതരുമായിട്ടുള്ളവരാണ് അവര്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞപ്പോ അവര് അധർമ്മത്തിന് കൂട്ടു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവര് കൊല്ലപ്പെടുന്നുള്ളത് തീർച്ചയായി കഴിഞ്ഞു യുദ്ധത്തില്. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. പക്ഷെ എന്നിട്ടും ദുര്യോധനൻ എന്താ വിശ്വസിക്കുന്നത്? തനിക്ക് ഇവരുടെ കൂടെയുള്ള ഇവരുടെ ബലം വിജയം തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കാണ്. ഇനി എന്താ പറയണത്? അപര്യാപ്തം തദസ്മാകം ഫലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേദാശാം ബലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യഫലം, പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ സംരക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതമായിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ സൈന്യഫലം അളവറ്റതാണ്. അപ്പൊ 11 അക്ഷോണിപ്പടയുമായിട്ട് ദുര്യോധനാദികളും 7 അക്ഷോണിപ്പടയായിട്ട് പാണ്ഡവരുമാണ് യുദ്ധത്തിന് ഇറങ്ങുന്നത്. അപ്പോ ഇവരുടെ സൈന്യം എങ്ങനെയാണ്? 11 അക്ഷോണിപ്പടയുണ്ട്. അതുകൊണ്ട് അളവറ്റതാണ്. പക്ഷെ ഭീമൻ സംരക്ഷിച്ചു പോകുന്ന അവരുടെ സൈന്യമാണെങ്കിലോ 7 അക്ഷോണിപ്പടയേ ഉള്ളൂ. അപ്പൊ അത് വളരെ പരിമിതമാണെന്ന് ഇവിടെ ദുര്യോധനൻ പറയുന്നത്. ദുര്യോധനനെന്നും ഭീമനോട് അസൂയായിരുന്നു. അപ്പൊ ഭീമൻ ഒരിക്കലും ആർക്കും ഇഷ്ടമല്ല, ദുര്യോധനന് ഇഷ്ടമല്ല. കാരണം എന്താണ്? താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ. അപ്പൊ ഭീമന്റെ കൈകൊണ്ടായിരിക്കും ദുര്യോധനൻ അന്ത്യം എന്നുള്ളത് ദുര്യോധനൻ അറിയാം. അതുകൊണ്ട് ഭീമനോട് എന്നും ദുര്യോധനൻ എന്താണ്? വളരെയധികം പകയായിരുന്നു. അയനേഷു ച സർവേഷു യഥാ ഭാഗാമവസ്ഥിതഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്ത സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. അപ്പൊ പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? സൈന്യത്തില് പല മർമ്മമായ സ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭീഷ്മ പിതാമഹന് നിങ്ങൾ എല്ലാവരും പൂർണ്ണ പിന്തുണ നൽകണം എന്ന് ദുര്യോധനൻ പറയാണ്. താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുകയായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ നയചാതുര്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവട് മാറ്റുന്നു. അപ്പൊ ഇവിടെ ദുര്യോധനന് തോന്നാണ് ഭീഷ്മരെ കുറിച്ച് പുകഴ്ത്തി പറയുന്നത് മറ്റുള്ളവർക്കൊരു അവഗണനയായിട്ട് തോന്നാതിരിക്കാൻ. അപ്പൊ അദ്ദേഹത്തിന് എല്ലാവരും സംരക്ഷിക്കണം. കാരണം അദ്ദേഹം ഇങ്ങനെയാണ്, പ്രായം വന്നതാണ് അല്ലെ, വയസ്സ് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കണം എന്നുള്ള രീതിയിലാണ് ആര് പറയുന്നത്? ഇവിടെ ദുര്യോധനൻ പറയുന്നത്. അതായത് മറ്റുള്ളവരെ അവഗണിക്കുന്നതായിട്ട് അവർ സംശയിക്കാതിരിക്കാനായിട്ട് സ്വാഭാവികമായിട്ട് നയചാതുര്യത്തോടെ സന്ദർഭത്തിനനുസൃതമായിട്ട് ചുവടുമാറാണ് ആര്? ദുര്യോധനൻ.
തസ്യ സംജനയൻ ഹർഷം കുരുവൃന്ദാ പിതാമഹഃ സിംഹനാദം വിനോദ്യച്ചേ ശംഖം ദത്മൗ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനൻ ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തൂതി. അപ്പൊ ഇത് കേട്ടപ്പോ ഭീഷ്മ പിതാമഹൻ എന്ത് ചെയ്തു? ദുര്യോധനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭീഷ്മർ എന്ത് ചെയ്തു? തന്റെ ശംഖെടുത്തിട്ട് സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്ത് ഊതി. ഭഗവാൻ കൃഷ്ണൻ ആയതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ ഭഗവാൻ ആരുടെ പക്ഷത്താണ്? ധർമ്മത്തിന്റെ പക്ഷത്താണ്, പാണ്ഡവരുടെ പക്ഷത്താണ്. അതുകൊണ്ട് തന്നെ വിജയം പ്രതീക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തില് പരോക്ഷമായി മുന്നറിയിപ്പ് നൽകാണ് ആരിവിടെ? ഭീഷ്മ പിതാമഹൻ. തഥാ ശംഖശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സാ ശബ്ദസ്തു മൂലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. അപ്പൊ ശംഖ് ഊതിയപ്പോ ഓട്ടോമാറ്റിക്കലി എല്ലാവരും അവരുടെ ശംഖുകൾ ഊതാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ശംഖ്, ചെണ്ട, മദളം, കാഹളം ഇതിന്റെയൊക്കെ ആ ശബ്ദം കൊണ്ട് അവിടെ ആകെ കോലാഹലമായി യുദ്ധരംഗം. തഥാ ശേതേർഹയർയുക്തേ മഹതി സ്യന്ദനസ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതുഃ. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ള കുതിരകളെ പൂട്ടിയ വൻ തേരിൽ ഇരുന്നു കൊണ്ട് അവരുടെ ദിവ്യ ശംഖുകൾ മുഴക്കി. അപ്പൊ പിന്നെ മറുവശത്ത് എന്ത് ചെയ്തു? കൃഷ്ണനും അർജുനനും വെള്ള കുതിരകളെ പൂട്ടിയ തേരിൽ ഇരുന്നു കൊണ്ട് അവരുടെ ദിവ്യ ശംഖുകള് അവരും മുഴക്കി. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകിയാൽ അവർ വിജയം നേടുന്നു. എവിടെയെല്ലാം ഭഗവാന്റെ സാന്നിധ്യമുണ്ട് അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അപ്പോ ഭഗവാൻ എവിടെ ഉണ്ടെങ്കിൽ അവിടെ ആരുണ്ടാവും? ഐശ്വര്യം ഉണ്ടാവും. ലക്ഷ്മി ദേവിയും അവിടെ ഉണ്ടാവും. ഭഗവാനെ ഒരിക്കലും ആര് പിരിയുന്നില്ല? ലക്ഷ്മി ദേവി പിരിയുന്നില്ല. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പൊ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തം എന്ന ശംഖും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖും മുഴക്കി. കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ് ആര്? ഋഷികേശൻ എന്ന വാക്കിനർത്ഥം ജീവജാലങ്ങളുടെയും എല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങളാണ്. അതുകൊണ്ട് അവരുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ ഇന്ദ്രിയ അംശങ്ങൾ തന്നെ. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളുടെ അംശം തന്നെയാണ്. അതുകൊണ്ട് ഭഗവാനാണ് എല്ലാ ഇന്ദ്രിയങ്ങളും. എല്ലാ ജീവാത്മാക്കളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പറയുന്നു. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷാമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദത്മു പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവ് മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ വിരാടൻ തോൽവി പിണാത്തിയ സാത്വികി, ദ്രുപദൻ ദ്രൗപദി പുത്രന്മാര്, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതല്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്രരെ അറിയിക്കുകയാണ്. അപ്പൊ ഇവിടെ പാണ്ഡുവിന്റെ മക്കളെ വഞ്ചിച്ചുകൊണ്ട് തന്റെ മക്കളെ സിംഹാസനത്തിൽ വാഴിക്കാനുള്ള അദ്ദേഹത്തിന്റെ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതല്ലെന്നുള്ളത് സഞ്ജയൻ ധൃതരാഷ്ട്രരെ അറിയിക്കുന്നു. സഘോഷോധാർത്ഥരാഷ്ട്രാണാം ഹൃദയാനീവ ധാരയത്
നപശ്ച പൃഥിവീം ചൈവ തുമൂലോഭ്യനുനാഥയൻ. വിവിധ ശംഖുകളിൽ നിന്ന് ഉയർന്നി നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ പല ശംഖുകളിൽ നിന്ന് ഈ ഉയർന്ന നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും ഒരുപോലെ മാറ്റൊലിക്കൊണ്ടു. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് പറയുന്നത്. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ സംകൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയുന്നില്ല. പക്ഷെ ഇവിടെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖുഘോഷം പിളർത്തു എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഇത് ഭഗവാൻ കൃഷ്ണനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അത് പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസത്തെയാണ് അത് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തര പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല. അപ്പൊ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ഏതൊരു വിപത്തിലും ഭഗവാൻ അഭയം തേടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പാണ്ഡവർക്ക് അവിടെ എന്തില്ല, ഭയമില്ല. അഥാ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിത്വജഃ പ്രവൃത്തെ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം ഇദമാഹാമഹീപദേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ മറുവശത്ത് എന്താ പറഞ്ഞത്, പാണ്ഡുപുത്രനായ അർജുനൻ എങ്ങനെയാണ് ഇരിക്കുന്നത്, ഹനുമാൻ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട്. ഹനുമാന്റെ ആ തേരിന്റെ പ്രത്യേകതയാണ് പറയുന്നത്. ഹനുമാന്റെ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാനായിട്ട് തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറയുന്നത്, ഹനുമാന്റെ രൂപം, ഹനുമത് രൂപം വിജയത്തിന്റെ മറ്റൊരു ചിഹ്നമാണ്. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ആര്, ഹനുമാൻ. രാമൻ വിജയിച്ചു. ഇപ്പോൾ അർജുനൻ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ രാമനും ഹനുമാനുണ്ട്. ഇപ്പൊ അർജുനന്റെ രഥത്തില് അർജുനനെ സഹായിക്കാൻ രാമനും ഉണ്ട് ഹനുമാനും ഉണ്ട്. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുത യാവദേതാ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധാവ്യം യസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ ഭഗവാനെ സംബോധന ചെയ്യാണ്. ഇതാണ്, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്താം. ആരൊക്കെയാണ് രണ്ട് സൈന്യത്തിലും യുദ്ധം ആഗ്രഹിച്ചുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. ആ യുദ്ധത്തില് യുദ്ധം ചെയ്യാനായിട്ട് രണ്ട് സൈന്യത്തിന്റെ സെന്ററിലായിട്ട് തന്റെ രഥം കൊണ്ട് നിർത്താനാണ് ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടുന്നത്. അർജുനൻ എന്താ പറയുന്നത് ഇവിടെ, അപ്പോ ഭക്തന്മാരോടുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ലാത്തത് കൊണ്ട് ഇവിടെ അച്യുതൻ എന്ന പദമാണ് ഇവിടെ ഭഗവാന് പ്രയോഗിക്കപ്പെടുന്നത്. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തൻ ഏത് വിധത്തിലും സഹായം അരുളാൻ അവസരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭക്തന്മാരെപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ഒരുക്കമാണ്. ഭഗവാനാണെങ്കിലോ ഭക്തന്മാർക്ക് സേവനം ചെയ്യാനായിട്ട് സഹായം ചെയ്യാനായിട്ടുള്ള അവസരം നോക്കിയിരിക്കുകയാണ് ഭഗവാൻ. ഭക്തന്മാരുടെ ആജ്ഞാപിക്കുന്നതിനേക്കാൾ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ സന്തോഷം കണ്ടെത്തുന്നത്. അപ്പൊ ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കുന്നതിനാണ് ആര് സന്തോഷം കാണുന്നത്, ഭഗവാൻ സന്തോഷം കാണുന്നത്. അല്ലാണ്ട് ഭക്തന്മാരെ ആജ്ഞാപിക്കുന്നതിനല്ല, ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കാനാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. യോത്സ്യമാനാനവേക്ഷേഹം ദുർബുദ്ധേ പ്രിയചികീർഷവഃ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ. അപ്പൊ ഈ ദുർബുദ്ധിയായിട്ടുള്ള ധൃതരാഷ്ട്രപുത്രന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് യുദ്ധത്തിനൊരുങ്ങി വന്നിരിക്കുന്നവരെ ഞാൻ കാണട്ടെ എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കയ്യിലടക്കാൻ കുടില തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്ന് ഏവർക്കും അറിയാവുന്ന ഒരു രഹസ്യമാണ്. അപ്പോ ദുര്യോധനൻ ഇത്തരത്തിലുള്ള ചതി വഞ്ചനകളൊക്കെ ചെയ്യുന്ന കാര്യം ആ രാജ്യത്ത് എല്ലാവർക്കും അറിയാം.
എന്നിട്ടും അതിന് കൂട്ടു നിൽക്കുന്നവരും ഒരേ തരത്തിലുള്ള തൂവൽ പക്ഷികളായിരിക്കും. അപ്പൊ അത് ആരെല്ലാമാണെന്ന് അറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുക. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ടും പിന്നെയും അർജുനന്റെ പക്ഷത്ത് വന്നിട്ട് ഇവർക്കെതിരായിട്ട് യുദ്ധം ചെയ്യാന്ന് വെച്ചാൽ അവരും ആ തരത്തിലുള്ളവർ തന്നെയാണ്. അപ്പൊ അത് ആരെല്ലാമാണെന്ന് അറിയാനായിട്ട് ആരാഗ്രഹം പ്രകടിപ്പിക്കാണ് ഇവിടെ? അർജുനൻ ആഗ്രഹിക്കുകയാണ്. ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചു. അവരായിട്ട് ഒത്തുതീർപ്പ് ഉണ്ടാക്കാനല്ല, അത് ആരൊക്കെയാണെന്ന് കാണാനാണ് അർജുനൻ ആഗ്രഹിച്ചത്. സഞ്ജയ ഉവാച ഏവ മുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരൂപയോർ മധ്യേ സ്ഥാപയിത്താരഥോത്തമം. അപ്പൊ സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്ക് കേട്ട് കൃഷ്ണൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടു നിർത്തി. അപ്പൊ അർജുനൻ പറയുന്നതനുസരിച്ച് ഭഗവാൻ എന്ത് ചെയ്തു? രണ്ട് സൈന്യത്തിന്റെ രഥം നടുക്കുകൊണ്ട് ആ രഥം നിർത്തി കൊടുത്തു. ഗുഡാകം എന്നാൽ നിദ്ര, നിദ്ര ജയിക്കുന്നവൻ ഗുഡാകേശൻ. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹൃദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. അപ്പൊ ഗുഡാകം എന്ന് വെച്ചാൽ അർത്ഥം നിദ്ര. നിദ്ര എന്ന് വെച്ചാല് നിദ്രയെ ജയിക്കുന്നവൻ. ഗുഡാകേശൻ എന്ന് വെച്ചാൽ നിദ്രയെ ജയിക്കുന്നു. നിദ്ര എന്ന് വെച്ചാൽ അജ്ഞാനത്തെ സൂചിപ്പിക്കുന്നതാണ്. ഭഗവാന്റെ സൗഹൃദം മൂലം അർജുനന് നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കാനായിട്ട് സാധിച്ചു. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമരൂപ ഗുണലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അപ്രകാരം ഒരു കൃഷ്ണ ഭക്തന് കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയാണ്? ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ ആർക്കിരിക്കാൻ സാധിക്കില്ല? ഒരു കൃഷ്ണ ഭക്തന് ഇരിക്കാൻ സാധിക്കില്ല. അങ്ങനെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാൻ ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. ഇതിനെയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥപാശ്ചൈതാൻ സമവേതാൻ കുരുനിധി. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള ഈ കുരുവംശജരെ നീ നോക്കൂ. അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ട് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് താൻ അർജുനന്റെ തേരാളിയായത്? പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരി പുത്രനായതുകൊണ്ടാണ് ഞാൻ തേരാളി പദം സ്വീകരിച്ചതെന്ന് അർജുനനെ ഭഗവാൻ ഇവിടെ അറിയിക്കുകയാണ്. പിന്നെ കുരുക്കളെ നോക്കൂ എന്ന് പറയുന്നത് തന്റെ പിതൃ സഹോദര പുത്രന്മാരിൽ നിന്ന് ഇത്തരം ഒരു പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദമായിട്ടുള്ള പ്രവചനമായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? അത് ഭഗവാൻ അർജുനനോട് പറയുന്നത്. തത്ര പശ്യസ്ഥിതാൻ പാർത്ഥ പിതൃനഥാ പിതാമഹാൻ ആചാര്യൻ മാതുലാൻ ഭാതൃ പുത്രാൻ പൗത്രാൻ സഖീസ്തഥാ ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരഭി. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹന്മാരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കൾ എന്നിവരെയും അർജുനൻ കണ്ടു. അപ്പൊ ആരൊക്കെയാണ് യുദ്ധത്തിൽ ഭഗവാൻ അർജുനൻ കണ്ടത്? യുദ്ധത്തില് പിതൃതുല്യരായവരെ, പിതാമഹന്മാരെ, ഗുരുജനങ്ങളെ, മാതുലന്മാര്, സഹോദരന്മാര്, പുത്രന്മാര്, പൗത്രന്മാര്, സുഹൃത്തുക്കള്, ഭാര്യാപിതാക്കള്, ഇവരൊക്കെയാണ് ആരവിടെ കാണുന്നത്? അർജുനൻ യുദ്ധരംഗത്തിൽ കാണുന്നത്. താൻ സമീക്ഷ്യ കൗന്ദേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാ വിഷ്ടോ വിഷീദന്വിതമബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അങ്ങനെ പലതരത്തിലും തനിക്ക് ബന്ധുക്കളായിട്ടുള്ള അവിടെയുള്ളവരെ കണ്ടപ്പോ കരുണാഭരിതനായിട്ട് അർജുനൻ പറയാണ്. എന്താണ് അർജുനൻ പറയുന്നത്? അർജുന ഉവാച ദൃഷ്ടേ മം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ ഈ യുദ്ധത്തിനൊരുങ്ങി വന്നിരിക്കുന്നവരെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരാനും മുഖം വരളാനും തുടങ്ങി. പരമദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവന്
ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പൊ ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവും. വിശ്വാസം ഇല്ലാത്തവർക്കോ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ. മാനസിക മേഖലയിലൂടെ അലിഞ്ഞു തിരിയുന്നത് കൊണ്ട് എങ്ങും എത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയിൽ ആകർഷനായി പോകുമെന്നതിൽ സംശയമില്ല. അപ്പൊ ഭൗതിക ഗുണങ്ങളുള്ള വ്യക്തി എങ്ങനെയാണ്? എവിടെയും എത്താതെ ഈ ഭൗതിക ശക്തിയിൽ ആകർഷനായി പോകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ലെന്ന് ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 18-ാം അധ്യായം 12-ാം ശ്ലോകത്തിൽ പറയുന്നു. അനുകമ്പയും സഹതാപവും അവർക്കെല്ലാം മരണം അടുത്തല്ലോ എന്നോർത്ത് ആണ് അർജുനനിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടായത്. അല്ലാതെ ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത്. സ്വാഭാവികമായിട്ട് ശുദ്ധഭക്തനില് കാണുന്നതാണ്. ശരീരമേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത്യക്തൈവ പരിദഹ്യതേ. തന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് അത് ഗാണ്ഡീവം, അത് കയ്യിൽ നിന്നും വഴുതി വീഴുന്നു. തൊലിയാണെങ്കിലോ ചുട്ടു നീറുന്നു. അപ്പൊ ഈ സൈന്യത്തില് ഓപ്പോസിറ്റ് ഉള്ളവരെ കണ്ടപ്പോ അർജുനന് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ. ശരീരത്തിന് വിറയും രോമാഞ്ചവും 2 കാരണങ്ങൾ കൊണ്ടുണ്ടാകും. ഒന്നെന്താണ്? ആധ്യാത്മികമായ ആനന്ദാനുഭൂതി കൊണ്ട്. നമുക്ക് ആനന്ദാനുഭൂതി വരുമ്പോഴും വിറയലുണ്ടാകും. ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുള്ളവാകുന്ന ഭയം കൊണ്ട്. പിന്നെ ഭയം സംഭവിക്കുമ്പോഴും നമുക്ക് ഉണ്ടാകും. ഗാണ്ഡീവം എന്ന തന്റെ പ്രശസ്തമായ ധനുസ് കയ്യിൽ നിന്നും ഊർന്നു വീഴുന്നതും ഹൃദയത്തിലെ നീറ്റൽ തൊലിപ്പുറത്ത് അനുഭവപ്പെടുന്നതും അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥതയുടെ മറ്റ് ലക്ഷണങ്ങളാണ്. അപ്പൊ കയ്യിലിരുന്ന ഗാണ്ഡീവം അത് കയ്യിൽ നിന്നും താഴെ വീണതും തൊലിപ്പുറത്ത് നീറ്റൽ അനുഭവപ്പെടുന്നതൊക്കെ എന്താണ്? അസ്വസ്ഥതയായിട്ടാണ് ഇവിടെ പറയുന്നത്. ഇതെല്ലാം ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക ചിന്തകൾ മൂലമാണ് ഉണ്ടാകുന്നത്. ഇതൊക്കെ ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? ഭൗതികമായ ചിന്തകൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങള് നമുക്ക് തോന്നുന്നത്. നച്ചാ ശക്നോമി വസ്താതും ഭ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ. കേശവ, കേശിയ നസുരനെ വധിച്ചവനാണ് ആര്? കേശവൻ. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പോൾ പറയാണ്, എനിക്കിവിടെ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശിയ നസുരനെ വധിച്ചവൻ. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് എന്ത് കാണുന്നത്? ചുറ്റും കാണുന്നത് ദൗർഭാഗ്യത്തിന്റെ ലക്ഷണങ്ങളാണ് എനിക്കിവിടെ ചുറ്റും കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം വികാര വിക്ഷോഭം കൊണ്ട് അർജുനൻ അവിടെ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. മനോദൗർബല്യം കൊണ്ട് ആത്മവിസ്മൃതി നഷ്ടപ്പെട്ട രീതിയിലാണ്. ആത്മസ്മൃതി ഇല്ല. ആത്മാവിനെ കുറിച്ച് ആത്മവിസ്മൃതിയിലാണ് ആര് നിൽക്കുന്നത്? മനോദൗർബല്യം കൊണ്ട് അർജുനൻ നിൽക്കുന്നത്. അപ്പൊ കൃഷ്ണന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ഋഷികേശനാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ് ഇവിടെ? അർജുനന്റെ ഭഗവാൻ തന്നെയാണ്. അപ്പൊ യഥാർത്ഥത്തില് ഉണ്ടാകേണ്ടതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞതയാണ് ഇവിടെ ആര് പ്രകടിപ്പിക്കുന്നത്? അർജുനൻ പ്രകടിപ്പിക്കുന്നത്. യഥാർത്ഥമായ സ്വാർത്ഥ താല്പര്യം ആരിലെ വേണ്ടത്? ഭഗവാനിലാണ് വേണ്ടത്. ഭക്തനായ ജീവാത്മാവ് ഇത് മറക്കുകയും തൻമൂലം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. പക്ഷെ ജീവാത്മാവ് അത് മറന്നു പോകുന്നു. അപ്പൊ ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് ആർക്ക് വരും? ജീവാത്മാക്കൾക്ക് വരും. ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അപ്പൊ ഈ ബന്ധുക്കളെ കൊല്ലുന്നത് കൊണ്ട് നമുക്ക് എന്ത് സുഖമാണ് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ നമുക്കൊരു വിജയം വേണ്ട, നമുക്ക് രാജ്യവും വേണ്ട, സുഖവും വേണ്ട എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. എത്രയും പ്രഭാവപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ 2 കൂട്ടർക്ക് അർഹതയുള്ളൂ. ഒന്നെന്താണ്? ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് യുദ്ധക്കളത്തിൽ മരിച്ചു വീഴുന്നവർക്കും, പിന്നെ ലൗകിക ജീവിതം ത്യജിച്ച് ആത്മീയ ജീവിതം തിരഞ്ഞെടുക്കുന്നവർക്ക്. ഈ 2 കൂട്ടർക്കാണ് എന്ത് സാധിക്കുന്നത്? സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നത്. വിശപ്പ് തോന്നാത്ത ഒരാൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത് പോലെയാണ് നിരാശയെ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് ആര് ഉദ്ദേശിക്കുന്നത്? അർജുനൻ ഉദ്ദേശിക്കുന്നത്. എങ്കിലും അർജുനൻ എന്തിനില്ല? യുദ്ധം ചെയ്യാൻ അർജുനൻ തയ്യാറല്ല എന്നാണ് ഇവിടെ പറയുന്നത്.
किं नो राज्येन गोविन्द किं भोगैर्जीवितेन वा येषामर्थे काङ्क्षितं नो राज्यं भोगा सुखानि च तमेव स्थिता युद्धे प्राणां त्यक्ता धनानि च आचार्या पितरा पुत्रा तथैव च पितामहः मातुला श्वशुरा पौत्रा श्याला सम्बन्धिनस्तथा एतान्न हन्तुमिच्छामि घ्नतोऽपि मधुसूदन अपि त्रैलोक्यराज्यस्य हेतो किं नो मही कृते നിഹത്യാഥാർത്ഥരാഷ്ട്രാന്ന കാ പ്രീതി സജനാർദ്ദന. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? എന്താണ്, ആർക്ക് വേണ്ടിയാണോ ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നത്? ഇതെല്ലാം അവരെല്ലാം സ്വത്തും പ്രാണം കൂടി ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് ഈ രണാങ്കണത്തിൽ വന്ന് നിൽക്കാണ്. പിന്നെ നമ്മൾ ഈ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് എന്താ കാര്യം എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. മധുസൂദന, ഗുരുജനങ്ങള്, പിതാമഹന്മാര്, പിതൃപിതാമഹന്മാര്, മക്കള്, അമ്മാവന്മാര്, ശ്വശുരന്മാര്, ശ്യാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ യുദ്ധം ചെയ്യാനായിട്ട് മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഞാൻ എന്തിനാണ് അവരെ കൊല്ലുന്നത്? അവരെ വധിക്കുന്നതിൽ ത്രൈലോക്യമാകെ നേടിത്തരാന്ന് വെച്ചാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ നമുക്ക് കൊല്ലാൻ സാധിക്കുന്നത്? ജനാർദ്ദന, ധാതരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണെന്നാണ് ആര് പറയുന്നത്? ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഗോവിന്ദൻ, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ ഇവിടെ ഗോവിന്ദൻ എന്ന് പറയുന്നു. ഭഗവാൻ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സംതർപ്പണത്തിന് ശ്രമിക്കുന്നതായതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളും സ്വാഭാവികമായിട്ടും സംതൃപ്തി കൊള്ളും. അപ്പൊ നമ്മള് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആരുടെ ഇന്ദ്രിയങ്ങൾ സംതൃപ്തിപ്പെടും? നമ്മുടെ ഇന്ദ്രിയങ്ങളും സംതൃപ്തിപ്പെടും. കാരണം ആരാണ്? ഋഷികേശനാണ് ഭഗവാൻ. പാപമേവാശ്രയേ തസ്മാൻ ഹത്വൈതാനാതദായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ അക്രമികളായിട്ടുള്ള ഇവരെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? പാപമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കാന്ന് പറയുന്നത് നമുക്ക് ഉചിതമായിട്ടുള്ള കാര്യമല്ല. ഈ ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് എന്ത് നേടാനാണ്? നമുക്ക് എങ്ങനെയാണ് സുഖിക്കാൻ സാധിക്കുന്നതെന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അക്രമികള് 6 തരത്തിലുള്ളവരാണ് അക്രമികള്. ആരൊക്കെയാണ്? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. അപ്പൊ 6 തരത്തിലുള്ള അക്രമികള്: വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്ന ഈ 6 തരത്തിലുള്ള അക്രമികളെ കണ്ട ഉടനെ വധിക്കണം. ഇത് പാപമല്ല എന്നാണ് പറയുന്നത്. നമ്മുടെ വൈദിക പ്രമാണങ്ങളിൽ പറയുന്നതാണ് ഈ 6 തരത്തിലുള്ള അക്രമികളെ. യദ്യപേതേന പശ്യന്തി ലോപോപഹത ചേതസഃ കുലക്ഷയ കൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം നാന്യേയമസ്മാഭി പാപാദസ്മാൻ നിവർത്തിതും കുലക്ഷയ കൃതം ദോഷം പ്രപശ്യർഭിർജനാർദ്ദന. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചുള്ള പാപകർമ്മങ്ങളിൽ നമ്മൾ എന്തിനു വ്യാപൃതരാകണം? അപ്പൊ ഇവർക്ക് ഈ സ്വത്തിനോടുള്ള, രാജ്യത്തിനോടുള്ള അത്യാഗ്രഹം കൊണ്ട് ബന്ധുഹിംസ ചെയ്യുന്നതിനോടൊന്നും അവര് ദോഷം കാണുന്നില്ലെങ്കിൽ നമുക്കറിയാലോ അത് ദോഷമാണെന്ന്. അപ്പൊ നമ്മൾ എന്തിനാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കില്ലെന്ന് അർജുനൻ വിചാരിക്കുന്നു. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അർജുനൻ യുദ്ധം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഇരുവശവും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യണ്ട എന്ന് അർജുനൻ തീരുമാനിക്കുകയാണ്. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാന സനാതനഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോഭിഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ അധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പൊ കുലം നശിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഏറെ കാലമായിട്ട് പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങളും നശിക്കും. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവരൊക്കെ അധാർമികമായിട്ടുള്ള കൃത്യങ്ങളിലൊക്കെ ഏർപ്പെട്ടു പോകും.
ജനനം മുതൽ മരണം വരെ തുടർന്നു പോകുന്ന ശുദ്ധീകരണ പ്രക്രിയ തല മുതിർന്നവരുടെ ചുമതലയിൽ നടത്തപ്പെടുന്നതാണ്. അവര് മൃതി അടഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാനായിട്ട് കുടുംബത്തിൽ ആളില്ലാതെ വരും. ആ ആചാരങ്ങളൊക്കെ നിലച്ചു പോകാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇളം തലമുറക്കാരെന്ത് ചെയ്യും? അധാർമിക സ്വഭാവം കൈക്കൊള്ളും. അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല? വംശപിതാക്കൾ ഒരിക്കലും വധിക്കാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അധർമാഭിഭവാത് കൃഷ്ണ പ്രതിഷന്തി കുലസ്ത്രീയഃ ശ്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. സ്ത്രീകൾ ദുഷിച്ചു പോകുമ്പോഴോ ഇവിടെ പറയണ വൃഷ്ണികുലത്തിൽ പിറന്നവനെ സ്ത്രീശ്രം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ എന്ത് സംഭവിക്കും? ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസത്തെയും ആശ്രയിച്ച് നിലനിൽക്കുന്നതാണ്. സ്ത്രീകൾ സ്വതന്ത്രരായിട്ട് പുരുഷന്മാരുമായിട്ട് ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കാം. ഉത്തരവാദിത്തമില്ലാത്ത പുരുഷനും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിതെളിക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ആലോചിച്ച് അർജുനൻ എന്ത് തീരുമാനിക്കാണ്? യുദ്ധം ചെയ്യണ്ട എന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷ്യാം ലുപ്ത പിണ്ഡോദകക്രിയഃ. ആവശ്യമില്ലാത്ത ജനവർദ്ധന ഉണ്ടാവായ കുടുംബാംഗങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമായിട്ട് മാറും. അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയയോ കിട്ടായികയാൽ അധപതിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോ കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്ക് ജീവിതം നരകതുല്യമാകുന്നു മാത്രമല്ല, കുടുംബങ്ങളില് പിതൃക്കൾക്ക് കാലം തോറും കിട്ടുന്ന പിണ്ടക്രിയയും ഉദകക്രിയയും ഒന്നും കിട്ടാത്തത് കൊണ്ട് അവിടെയും എന്ത് സംഭവിക്കും? അധപതനം സംഭവിക്കും. കർത്തവ്യങ്ങളിലെല്ലാം ത്യജിച്ച് മുക്തിദാതാവായിട്ടുള്ള മുകുന്ദന്റെ ചരണകമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മന ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക് എന്തില്ല? ദേവന്മാരോടോ ഋഷികളോടോ ജീവജാലങ്ങളോടോ കുടുംബാംഗങ്ങളോടോ പിതൃക്കള് മനുഷ്യർ ഇവരോട് യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുടെ സേവനത്താൽ സ്വയം നിറവേറ്റപ്പെടും. ഭാഗവതത്തിൽ പറയുന്നതാണ്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് വേറെ ആരോടും ഉത്തരവാദിത്വം കടപ്പാടും ഇല്ല എന്നുള്ളത് ഇവിടെ എടുത്തു പറയുന്നത്. ദോഷൈരേതേ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദിത്തേ ജാതിധർമ്മ കുലധർമ്മശ്ച ശാശ്വതഃ. കുടുംബ പാരമ്പര്യം നശിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകും. അപ്പൊ കുടുംബ പാരമ്പര്യം നശിപ്പിച്ചു കഴിഞ്ഞാലോ ദുഷ്കർമ്മം കൊണ്ട് ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകും. അപ്പൊ സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നശിച്ചു പോകും. ഉത്സന്ന കുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യാനുശുശ്രുമാം. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ കുലധർമ്മം നശിപ്പിച്ചു കഴിഞ്ഞാല് അവർക്ക് നരകത്തിലാണ് ജീവിക്കേണ്ടി വരാന്നുള്ളത് ഗുരുപരമ്പര വഴി അർജുനൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അർജുനൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ആധികാരികമായിട്ടുള്ള വചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ തന്റെ സ്വയം ഇഷ്ടത്തിനല്ല. ശരിയായ രീതിയിലുള്ള ജ്ഞാനമാണ് പറയുന്നത് ഇവിടെ അർജുനൻ പറയുന്നത്. ഗുരുപരമ്പര വഴിയിട്ട് അർജുനൻ ഇത് അറിഞ്ഞിട്ടുണ്ടെന്നാണ് അർജുനൻ പറയുന്നത്. അഹോ ബദ്ധ മഹത് പാപം കർത്തും വ്യവസിതാ വയം യത് രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വന്തം ജനങ്ങളെ കൊല്ലുകയോ? നമ്മൾ എന്തൊരു മഹാപാപത്തിനാണ് ഇറങ്ങി പുറപ്പെട്ടതെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാരണേ ഹന്യു സന്മേ ക്ഷേമതരം ഭവേത്. ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നൽ ഫലം നിരായുധനായിട്ട് പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന സമയത്ത് അവരെന്നെ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. അപ്പൊ ഇവരോട് യുദ്ധം ചെയ്യുന്നതിനേക്കാളും നല്ലത് യുദ്ധം ചെയ്യാതെ കയ്യിൽ ആയുധം ഇല്ലാതിരിക്കുന്ന സമയത്ത് അവരെന്നെ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ അർജുനൻ പറയുന്നതെല്ലാം. സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത്
വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഹ. സഞ്ജയൻ പറഞ്ഞു. അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് അത്യന്തം ദുഃഖിതനായിട്ട് തേരിലിരിപ്പായി. അപ്പൊ ലാസ്റ്റ് അർജുനൻ യുദ്ധം ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് ആ വില്ലും ശരങ്ങളും താഴെ വെച്ച് ഇരിക്കുകയാണ്. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവന നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. ഇനി കൃഷ്ണന്റെ ഇതില് ഭഗവാന്റെയും അർജുനന്റെയും വ്യത്യസ്ത നാമങ്ങൾ നമ്മൾ പഠിച്ചതാണ്, അതൊന്നും ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. എല്ലാവരെയും ആകർഷിക്കുന്നത് കൊണ്ട് ഭഗവാനെ കൃഷ്ണൻ എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളുടെ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയായതുകൊണ്ട് ഭഗവാനെ ഋഷികേശൻ എന്നും, ലക്ഷ്മി ദേവിയുടെ പതിയായതുകൊണ്ട് മാധവൻ എന്നും, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനായതുകൊണ്ട് അച്യുതൻ എന്നും, മധു എന്ന രാക്ഷസനെ കൊന്നതുകൊണ്ട് മധുസൂദനൻ എന്നും, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നത് കൊണ്ട് ഗോവിന്ദൻ എന്നും, വാസുദേവ പുത്രനായത് കൊണ്ട് വാസുദേവൻ എന്നും, ദേവകി അമ്മയായി സ്വീകരിച്ചത് കൊണ്ട് ദേവകി നന്ദനൻ എന്നും, വൃന്ദാവനത്തിൽ ബാല്യകാല കേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചത് കൊണ്ട് യശോദാ നന്ദൻ എന്നും, അർജുനന്റെ തേര് തെളിച്ചത് കൊണ്ട് പാർത്ഥസാരഥി എന്നും, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് കേശവൻ എന്നും, ജീവജാലങ്ങളുടെ രക്ഷകനായതുകൊണ്ട് ജനാർദ്ദൻ എന്നും ഭഗവാൻ അറിയപ്പെടുന്നു. പിന്നെ അർജുനന്റെ പേര് ധനത്തെ ജയിച്ചവനായതുകൊണ്ട് ധനഞ്ജയൻ, പുത്രനായതുകൊണ്ട് പാർത്ഥൻ, നിദ്രയെ ജയിച്ചതുകൊണ്ട് ഗുഡാകേശൻ എന്നും അർജുനൻ അറിയപ്പെടുന്നു. പിന്നെ ഭീമൻ, വീരശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ളത് കൊണ്ട് മൃഗോദരൻ എന്ന് ആരറിയപ്പെടും? ഭീമൻ അറിയപ്പെടുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.